ഹലോ സ്റ്റുഡൻസ്, വെൽക്കം ടു അനദർ വീഡിയോ ഓഫ് ബേസിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡീൽ ചെയ്യേണ്ടത് കപ്ലാൻ ടർബൈൻ എന്നൊരു പോർഷനാണ്. കപ്ലാൻ ടർബൈൻ, ഇറ്റ് വാസ് ഡെവലപ്ഡ് ബൈ വിക്ടൻ കപ്ലാൻ. കപ്ലാൻ ടർബൈൻ ഈസ് എ മോഡിഫൈഡ് ഫോം ഓഫ് ഫ്രാൻസിസ് ടർബൈൻ. ഇതിനു മുന്നേയുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഫ്രാൻസിസ് ടർബൈനും അതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പഠിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഫ്രാൻസിസ് ടർബൈൻ്റെ മോഡിഫൈഡ് ഫോമാണ് കപ്ലാൻ ടർബൈൻ എന്നുള്ളത്. ഇറ്റ്സ് എ ലോ ഹെഡ് ലോ സ്പെസിഫിക് സ്പീഡ് ആൻഡ് റിയാക്ഷൻ ടർബൈൻ. കപ്ലാൻ ടർബൈൻ എന്നുള്ളത് ഒരു ലോ ഹെഡ് ടർബൈൻ ആണ്, അതേപോലെ ലോ സ്പെസിഫിക് സ്പീഡ് ടർബൈൻ ആണ്, അതേപോലെ റിയാക്ഷൻ ടർബൈൻ കൂടിയാണ്. കപ്ലാൻ ടർബൈൻ ഹാവ് ഹൈ എഫിഷ്യൻസി, ടിപ്പിക്കലി ഓവർ 90%. സോ ടർബൈൻസിൽ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി പ്രൊവൈഡ് ചെയ്യുന്ന ടർബൈൻ ആണ് കപ്ലാൻ ടർബൈൻ എന്നുള്ളത്. അതിൻ്റെ എഫിഷ്യൻസി റേഞ്ച് ഏകദേശം 90% ആണ്. നമ്മൾക്കിനി കപ്ലാൻ ടർബൈൻ്റെ ഫിഗറും അതിൻ്റെ വർക്കിങ്ങും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ കാണുന്നതാണ് കപ്ലാൻ ടർബൈൻ്റെ ഫിഗർ. ഈ കാണുന്ന ഫിഗർ എങ്ങനെയാണ് വന്നത് എന്നുള്ളത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ ഈ ഒരു ഫിഗർ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാം. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്കൊരു ബോസ് എന്നുള്ളൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് എന്താണെന്നുള്ളത് ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതായത് ഈ കാണുന്നതാണ് ടർബൈൻ്റെ ഷാഫ്റ്റ്. ഈ ഒരു ടർബൈൻ ഷാഫ്റ്റിൻ്റെ എൻഡിലായിട്ട് ഡയമീറ്റർ കുറച്ച് കൂടുതലാണ്. ഈ ഒരു പോർഷനാണ് ബോസ് എന്ന് പറയുന്നത്. ഈ ബോസിന് ചുറ്റുമായിട്ടാണ് റണ്ണർ വെയിൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. സോ ഈ കാണുന്നതാണ് ടർബൈൻ ഷാഫ്റ്റ്. ടർബൈൻ ഷാഫ്റ്റിൻ്റെ എൻഡിൽ ഡയമീറ്റർ കുറച്ച് കൂടുതലായിരിക്കും. അത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. ആ ഒരു ഭാഗത്തെയാണ് നമ്മൾ ബോസ് എന്ന് പറയുന്നത്. ആ ഒരു ബോസിന് ചുറ്റുമായിട്ടാണ് റണ്ണർ വെയിൻസ് പ്രൊവൈഡ് ചെയ്യുക. ഇനി ഈ ഒരു റണ്ണർ വെയിൻസിന് എയറോ ഫോയിൽ ഷേപ്പാണ്. സോ ഇവിടെ വരുന്ന വാട്ടർ ഈ ഒരു എയറോ ഫോയിൽ ഷേപ്പുള്ള റണ്ണർ വെയിൻസിന് ചുറ്റുമായിട്ട് ഫ്ലോ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് ഇതിന് ചുറ്റും, അതായത് റണ്ണർ വെയിൻസിന് എക്രോസ് ആയിട്ട് പ്രഷർ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും അതിൻ്റെ ഫലമായിട്ട് ഈ ഒരു റണ്ണറിന് ഡിസ്പ്ലേസ്മെൻറ്റ് സംഭവിക്കുകയും അതുവഴി ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സോ ഈ രീതിയിലാണ് കപ്ലാൻ ടർബൈൻ്റെ വർക്കിംഗ് വരുന്നത്. നമുക്കിനി ഈ ഒരു ഫിഗർ എങ്ങനെയാണ് വന്നത് എന്നുള്ളത് നോക്കാം. ആദ്യം ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക. ഈ കാണുന്നത് കപ്ലാൻ ടർബൈൻ്റെ ഒരു 3-dimensional ഫിഗറാണ്. ഇതിൽ ഈ കാണുന്നത് വാട്ടർ ഫ്ലോ ചെയ്യുന്ന ഡയറക്ഷനാണ്. ഇവിടെ ഫ്രാൻസിസ് ടർബൈനിൽ വാട്ടർ ഫ്ലോ ചെയ്തത് വെർട്ടിക്കലി ആയിരുന്നെങ്കിൽ ഇവിടെ വാട്ടർ ഫ്ലോ ചെയ്യുന്നത് ഹൊറിസോണ്ടലാണ്. സോ ഈ രീതിയിലാണ് വാട്ടർ ഫ്ലോ ചെയ്യുന്നത്. അതിനുശേഷം വാട്ടർ ഈ കാണുന്ന ഭാഗത്തേക്ക് എൻ്റർ ചെയ്യുന്നു. ഈ ഒരു ഭാഗമാണ് ഗൈഡ് വെയിൻസിൻ്റെ പോർഷൻ. സോ വാട്ടർ ഹൊറിസോണ്ടലായിട്ട് ഫ്ലോ ചെയ്യുന്നു. അതിനുശേഷം അത് ഈ ഒരു ഗൈഡ് വെയിൻസിലേക്ക് എൻ്റർ ചെയ്യുന്നു. ഇനി ഈ കാണുന്ന, അതായത് വാട്ടർ ആദ്യം ഫ്ലോ ചെയ്യുന്ന ഈ ഒരു പോർഷനാണ് സ്ക്രോൾ കേസിംഗ് എന്നുള്ളത്. സോ സ്ക്രോൾ കേസിങ്ങിലൂടെ വാട്ടർ ഹോറിസോണ്ടലായിട്ട് ഫ്ലോ ചെയ്യുകയും അത് പിന്നീട് ഗൈഡ് വെയിൻസിലേക്ക് എൻ്റർ ചെയ്യുകയും ചെയ്യുന്നു. ഇനി ഈ കാണുന്നതാണ് ടർബൈൻ്റെ ഷാഫ്റ്റ്. ഈ ഒരു ടർബൈൻ ഷാഫ്റ്റിൻ്റെ എൻഡിലായിട്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ബോസും അതിനോടനുബന്ധിച്ചുള്ള റണ്ണർ വെയിൻസും വരുന്നത്. നമ്മൾക്കിനി ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കാം. അതായത് ഈ ഫിഗർ വരുന്നത് ഈ ഒരു ഫിഗറിനെ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, അതായത് ഈ ഒരു ഫിഗറിൻ്റെ ക്രോസ് സെക്ഷൻ എടുക്കുക. അങ്ങനെയാണ് ഈ ഒരു ഫിഗർ വരുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് ഈ കാണുന്നതാണ് സ്ക്രോൾ കേസിങ്ങിൻ്റെ ഭാഗം. അവിടെ ഒരു റൗണ്ട് ഷേപ്പ് കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ കാണുന്നത്. അതേപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോൾ ഇവിടെയും ഒരു റൗണ്ട് ഷേപ്പ് കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ കാണുന്ന റൗണ്ട് ഷേപ്പ്. അതിനുശേഷം വാട്ടർ എൻ്റർ ചെയ്യുന്ന ഭാഗമാണ് ഗൈഡ് വെയിൻസ്. സോ ഇവിടെ ഈ കാണുന്ന റെഡ് കളറിൽ കാണുന്ന ഭാഗമാണ് ഗൈഡ് വെയിൻസ്. അത് ഇവിടെയും ഉണ്ട്, അതേപോലെ ഈ ഭാഗത്തും ഉണ്ട്. സോ സ്ക്രോൾ കേസിങ്ങിൽ നിന്നും വാട്ടർ പിന്നീട് എൻ്റർ ചെയ്യുന്നത് ഈ ഒരു ഗൈഡ് വെയിൻസിലേക്കാണ്. ഈ ഒരു ഗൈഡ് വെയിൻസിലൂടെ വാട്ടർ ഈ ഒരു ടർബൈൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് ഫ്ലോ ചെയ്യുകയും അത് പിന്നീട് 90 degree ടേൺ ചെയ്ത് താഴേക്ക് ഫ്ലോ ചെയ്യുകയും ചെയ്യുന്നു. സോ ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. സോ ഗൈഡ് വെയിൻസിലൂടെ ടർബൈൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് വരുന്ന വാട്ടർ പിന്നീട് 90 degree ടേൺ ചെയ്ത് അത് വെർട്ടിക്കലി ഡൗൺവേർഡ് ആയിട്ട് ഫ്ലോ ചെയ്യുന്നു. ഈ ഒരു ഭാഗത്ത്, അതായത് വെർട്ടിക്കലി ഡൗൺവേർഡ് ആയിട്ട് ഫ്ലോ ചെയ്യുന്ന ഈ ഒരു ഭാഗത്താണ് നമ്മൾ ടർബൈൻ്റെ ഹബ്ബും അതേപോലെ റണ്ണറും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ആ ഒരു റണ്ണറിന് ചുറ്റുമായിട്ട് വാട്ടർ ഫ്ലോ ചെയ്യുമ്പോൾ പ്രഷർ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് ഷാഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സോ ഈ കാണുന്ന ഷാഫ്റ്റ് ഈ രീതിയിൽ വെർട്ടിക്കലി റൊട്ടേറ്റ് ചെയ്യും. സോ ഈ രീതിയിലാണ് ഈ ഒരു കപ്ലാൻ ടർബൈൻ്റെ ഫിഗർ വരുന്നത്. ഈ ഒരു ഫിഗറിൻ്റെ ലൈൻ ഡയഗ്രമാണ് ഈ കാണുന്നത്. സോ ഈ കാണുന്ന സെയിം ഫിഗർ തന്നെയാണ് ഇത്. അത് നമ്മൾ ലൈൻ ഡയഗ്രമായിട്ട് കാണിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം രണ്ട് ഭാഗത്തായിട്ട് രണ്ട് റൗണ്ടുകൾ കാണാം. അത് ഈ ഒരു സ്ക്രോൾ കേസിൻ്റെ ഭാഗമാണ്. ഇനി ഇവിടെയായിട്ട് ടർബൈൻ ഷാഫ്റ്റ് കാണാം. അതാണ് ഈ കാണുന്നത്. സോ ടർബൈൻ ഷാഫ്റ്റ്, ടർബൈൻ ഷാഫ്റ്റിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു ഭാഗം ഡയമീറ്റർ കൂടിയതായിട്ട് കാണാം. അതിനെയാണ് ബോസ് എന്ന് പറയാം.
ബോസിന് ചുറ്റുമായിട്ട് ഈ കാണുന്നതാണ് റണ്ണർ വെയിൻസ്. ഇനി ഇവിടെയായിട്ട് ഗൈഡ് വെയിൻസ് കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി വാട്ടർ താഴേക്ക് ഫ്ലോ ചെയ്യുന്നത് ഒരു ഡ്രാഫ്റ്റ് ട്യൂബിലൂടെയാണ്, അതാണ് ഈ കാണുന്നത്. സോ ആ ഒരു പോർഷൻ തന്നെയാണ് ഇവിടെ ഈ രീതിയിൽ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. സോ ഈ കാണുന്നത് ഡ്രാഫ്റ്റ് ട്യൂബാണ്. ഡ്രാഫ്റ്റ് ട്യൂബ് എന്താണെന്നുള്ളത് ഫ്രാൻസിസ് ടർബൈനിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് റിയാക്ഷൻ ടർബൈൻസിൽ വാട്ടർ ടെയിൽ റേസിലേക്ക് ടർബൈനിൽ നിന്ന് ഫ്ലോ ചെയ്യണമെങ്കിൽ ഡ്രാഫ്റ്റ് ട്യൂബ് പ്രൊവൈഡ് ചെയ്യണം, അതല്ലെങ്കിൽ ടർബൈനിൽ നിന്നും വാട്ടർ ടെയിൽ റേസിലേക്ക് ഫ്ലോ ചെയ്യില്ല. സോ ഈ രീതിയിൽ റിയാക്ഷൻ ടർബൈനായിട്ടുള്ള കപ്ലൻ ടർബൈനിൽ നിന്നും ടെയിൽ റേസിലേക്ക് വാട്ടർ ഫ്ലോ ചെയ്യുന്നതിന് വേണ്ടി നമ്മളിവിടെ ഡ്രാഫ്റ്റ് ട്യൂബ് കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ഫിഗർ നല്ല രീതിയിൽ പഠിക്കുക. ഈ രണ്ട് ഫിഗറും നിങ്ങൾ വരയ്ക്കേണ്ട ആവശ്യമില്ല, ഈ കാണുന്ന ഫിഗറാണ് നിങ്ങൾ വരച്ച് പഠിക്കേണ്ടത്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ള നോക്കാം. സ്ക്രോൾ കേസിംഗ്. ഇറ്റ് ഈസ് ദി കേസിംഗ് വിച്ച് ഗൈഡ്സ് ദി വാട്ടർ ആൻഡ് കൺട്രോൾ ദി വാട്ടർ പാസേജ്. സ്പൈറൽ കേസിംഗ് ആക്ട്സ് ലൈക്ക് ആൻ എയർ ടൈറ്റ് കണ്ടെയ്നർ. ഇറ്റ് ഈവൻലി ഡിസ്ട്രിബ്യൂട്ട്സ് ദി വാട്ടർ ടു ഗൈഡ് വെയിൻസ്. നമ്മൾ ഇതിനു മുന്നേ പഠിച്ച ഫ്രാൻസിസ് ടർബൈനിൽ സ്പൈറൽ കേസിംഗും അതായിട്ട് ബന്ധപ്പെട്ട ഫംഗ്ഷൻസും പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് സ്ക്രോൾ കേസിങ്ങിലും നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അതായത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഈ പെൻ സ്റ്റോക്കിൽ നിന്നുള്ള വാട്ടറിനെ ഈ ഒരു ഗൈഡ് വെയിനിലേക്ക് എൻട്രി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് സ്ക്രോൾ കേസിങ്ങിൻ്റെ ഫംഗ്ഷൻ. സോ വാട്ടറിനെ ഗൈഡ് ചെയ്ത് അത് ഗൈഡ് വെയിൻസിലേക്ക് എത്തിക്കുക, അതേപോലെ വാട്ടർ പാസേജിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് സ്ക്രോൾ കേസിൻ്റെ ഫസ്റ്റ് ഫംഗ്ഷൻ. ഇനി സ്ക്രോൾ കേസിംഗ് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറായിട്ട് പ്രവർത്തിക്കുന്നു. അതായത് പുറമേയുള്ള എയറും സ്ക്രോൾ കേസിങ്ങിനുള്ളിലുള്ള വാട്ടറും തമ്മിൽ ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരാത്ത രീതിയിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്ക്രോൾ കേസിങ്ങിൻ്റെ മറ്റൊരു ഫംഗ്ഷൻ. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പെൻ സ്റ്റോക്കിൽ നിന്നുള്ള വാട്ടറിനെ ഈവനായിട്ട് ഗൈഡ് വെയിനിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു ഫംഗ്ഷൻ. നെക്സ്റ്റ് വൺ ഗൈഡ് വെയിൻസ്. They guide the water from the spiral casing to runner vanes. Position of guide vanes can be varied about the pivot center. They also control the amount of water going to the runner vanes. So guide vanes inde function nu paranjal ee oru figure sradhikkya. Ivide ee kaanunnathana runner vanes. So runner vanes ilekku scroll casing il ninnulla water ine guide cheyya ennulladana guide vanes inde oru function. ഇനി ഈ ഒരു ഗൈഡ് വെയിനിൻ്റെ പൊസിഷൻ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു കൺട്രോളിങ് അനുസരിച്ച് ഈ ഒരു റണ്ണർ വെയിനിലേക്ക് എത്തുന്ന വാട്ടറിൻ്റെ എമൗണ്ട് കൂടി നമ്മൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ രണ്ട് പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് ആണ് ഗൈഡ് വെയിൻസിന് ഉള്ളത്. നെക്സ്റ്റ് വൺ റണ്ണർ. ഇറ്റ് ഈസ് കണക്റ്റഡ് ടു ദി ടർബൈൻ ഷാഫ്റ്റ്. റണ്ണർ വെയിൻസ് നമ്മൾ കണ്ടു, ആ ഒരു റണ്ണർ വെയിൻസ് കണക്ട് ചെയ്തിരിക്കുന്നത് ടർബൈൻ ഷാഫ്റ്റിലേക്കാണ്. ഹബ്ബ്, ഹബ്ബ് തന്നെയാണ് ബോസ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് ദി പാർട്ട് ഓഫ് ദി റണ്ണർ ഇൻ വിച്ച് ബ്ലേഡ്സ് ആർ മൗണ്ടഡ്. ബോസ് അല്ലെങ്കിൽ ഹബ്ബിലേക്കാണ് നമ്മൾ റണ്ണർ വെയിൻസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കപ്ലൻ ടർബൈൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ള നോക്കാം. വാട്ടർ ഫ്രം ദി പെൻ സ്റ്റോക്ക് എൻറ്റേഴ്സ് ഇൻ ടു ദി സ്ക്രോൾ കേസിംഗ്. ഫ്രം സ്ക്രോൾ കേസിംഗ് വാട്ടർ ദെൻ ഫ്ലോസ് ത്രൂ ദി ഗൈഡ് വെയിൻസ്. ആഫ്റ്റർ പാസിംഗ് ത്രൂ ദി ഗൈഡ് വെയിൻസ് വാട്ടർ ടേൺസ് ത്രൂ 90 degrees ഇൻ ആക്സിയൽ ഡയറക്ഷൻ. വാട്ടർ ദെൻ മൂവ്സ് ഓവർ ദി റണ്ണർ ബ്ലേഡ്സ് ആൻഡ് ആസ് എ റിസൾട്ട് ദി റണ്ണർ ഷാഫ്റ്റ് റൊട്ടേറ്റ്സ്. സോ ഈ രീതിയിലാണ് കപ്ലൻ ടർബൈൻ്റെ വർക്കിംഗ് വരുന്നത്. അത് ഞാൻ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, സ്ക്രോൾ കേസിങ്ങിലേക്കാണ് പെൻ സ്റ്റോക്കിൽ നിന്നുള്ള വാട്ടർ ആദ്യം എൻട്രി ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു സ്ക്രോൾ കേസിങ്ങിലുള്ള വാട്ടർ ഗൈഡ് വെയിനിലേക്ക് എൻട്രി ചെയ്യുകയും ആ ഒരു ഗൈഡ് വെയിൻസിലൂടെ ഇത് പാസ് ചെയ്ത് ഈ ഒരു ടർബൈൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെ നിന്ന് 90 degrees ടേൺ ചെയ്ത് അത് താഴേക്ക് ഫ്ലോ ചെയ്യും. ഈ താഴേക്ക് ഫ്ലോ ചെയ്യുന്ന ഭാഗത്താണ് ഹബ്ബും അതിന് ചുറ്റുമായിട്ട് റണ്ണർ ബ്ലേഡ്സ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു റണ്ണർ ബ്ലേഡ്സിന് അക്രോസ് ആയിട്ട് ഫ്ലോ ചെയ്യുമ്പോൾ അവിടെ ഒരു പ്രഷർ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ ഒരു പ്രഷർ ഡിഫറൻസ് കാരണം ഷാഫ്റ്റും ഹബും റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യുന്നു.